ഹായ്, ഇനി ഞാൻ ഉണ്ടാക്കുന്നത് പച്ചക്കുരുമുളക് രസമാണ്. പച്ചക്കുരുമുളക് കൊണ്ട് രസം നല്ല ടേസ്റ്റാണ്, നല്ല സ്പൈസി ആയിട്ടുള്ളൊരു രസമാണ്. ആവശ്യമുള്ള സാധനങ്ങൾ ഞാനിവിടെ പച്ചക്കുരുമുളക് എടുത്തിട്ടുണ്ട്, പിന്നെ തക്കാളി പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, പിന്നെ കറിവേപ്പിലയും മല്ലിയിലയും. ഇനി വേണ്ടത് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് വെളുത്തുള്ളി, ജീരകം, ഒരു ചെറിയ പീസ് ഇഞ്ചി, പിന്നെ കാശ്മീരി ചില്ലി, കായം. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് തക്കാളിയും പച്ചക്കുരുമുളക് ഞാൻ നന്നായി കഴുകി കുരുവെല്ലാം അടർത്തി എടുത്തിട്ടുണ്ട്, അതും ചേർത്തു. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ചേർക്കാം. അതിനുശേഷം ഒരു സ്പൂൺ ജീരകം ചേർക്കുക. ഇനി ഒരു ചെറിയ പീസ് ഇഞ്ചി കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നമുക്ക് നന്നായി അരച്ചെടുക്കാം. പാനിലേക്ക് എണ്ണ ഒഴിച്ച് കടുക്, ചുവന്ന മുളക്, കറിവേപ്പില, പിന്നെ ചതച്ച് വെച്ചിട്ടുള്ള വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ വെളുത്തുള്ളി ഒന്ന് ഫ്രൈ ആയി തുടങ്ങുമ്പോൾ നമുക്ക് അതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. നന്നായി ഫ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടി കൂടി ഞാൻ ചേർത്തു അതിലേക്ക്. ഇനി നമ്മുടെ അരച്ചു വെച്ചിട്ടുള്ള പേസ്റ്റ് ചേർക്കാം. തക്കാളിയും പച്ചക്കുരുമുളകും ജീരകവും ഈ മല്ലിയിലയും നന്നായി അരച്ചെടുത്ത പേസ്റ്റാണത്. അത് ഞാൻ അതിലേക്ക് ചേർത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. തക്കാളിയും പച്ചക്കുരുമുളകൊക്കെ നന്നായി വെന്ത് കിട്ടണം. പിന്നെ നന്നായി വെന്തതിന് ശേഷമേ പുളിവെള്ളം ചേർക്കാവൂ. നന്നായി തിളയ്ക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളി പിഴിഞ്ഞ് ഞാൻ അരിച്ചു വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുത്തു. കുറച്ച് വെള്ളം കൂടി വേണമെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം. കളറ് വേണമെന്നുണ്ടെങ്കിൽ മാത്രം കാശ്മീരി ചില്ലി ആഡ് ചെയ്താൽ മതി. ഇല്ല, ഇപ്പോൾ ഇങ്ങനെ പച്ചക്കുരുമുളകിൻ്റെ ആയതുകൊണ്ട് റെഡ് കളർ ഉണ്ടാവില്ല. ഈ കളർ മതി എന്നുള്ളവർക്ക് ഇങ്ങനെയും യൂസ് ചെയ്യാം. ഞാൻ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്തു. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഇനി നമുക്ക് കായപ്പൊടി ചേർക്കാം. കായപ്പൊടി ചേർത്ത് ഇനി നന്നായി ഒന്ന് തിളയ്ക്കണം. തിളച്ച് തുടങ്ങുമ്പോൾ നമുക്കതിലേക്ക് മല്ലിയില ചെറുതായി നിറക്കിയത് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ രസം ഇവിടെ നന്നായി തിളച്ചിട്ടുണ്ട്. എല്ലാം നന്നായി പാകത്തിന് വെന്തിട്ടുണ്ട്. നല്ല സ്മെല്ലാണ്, നല്ല ടേസ്റ്റാണ്. കോൾഡ് കഫൊക്കെ ഉള്ള സമയത്ത് കുരുമുളക് രസം നല്ല ടേസ്റ്റാണ്. പച്ചക്കുരുമുളക് രസം അതിലേറെ ടേസ്റ്റാണ്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ് ഈ രസം. രസമൊക്കെ തണുത്തു. ഞാനൊരു പ്ലേറ്റിലേക്ക് മാറ്റി. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.